നമുക്ക് പീച്ചിങ്ങയും പരിപ്പും കൂടി ചേർത്ത് ഒരു ഒഴിച്ചു കറി തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് അതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പീച്ചിങ്ങ എടുത്തിട്ടുണ്ട്, അത് രണ്ടായിട്ട് മുറിച്ചെടുത്തതാണ്. നമുക്ക് ആദ്യം തന്നെ ഈ കാണുന്ന ഈ വര പോലത്തെ ഈ സാധനം നമുക്ക് മുറിച്ച് മാറ്റാം. ഇപ്പോൾ ചിലരിത് മുറിക്കാറില്ല, പക്ഷേ ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതിങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്, ഇനി നമുക്കിത് രണ്ടായിട്ട് മുറിച്ചെടുക്കണം. അപ്പോൾ ഇത് ഇതിലിപ്പോൾ നമുക്ക് കുരു കാണാൻ പറ്റുന്നുണ്ട്. ഈ കുരു ഉള്ള ഭാഗം മാത്രം മുറിച്ച് മാറ്റാം. ഈ കുരു ഇല്ലാത്ത ഭാഗം നമുക്കിത് കളയേണ്ട ആവശ്യമില്ല. ഇത് ഇതേപോലെ തന്നെ കട്ട് ചെയ്ത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ കുരു മാത്രം നമുക്ക് ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റാം. ഒരുപാട് എല്ലാം ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പരിപ്പ് വേവിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര കപ്പ് പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് കഴുകിയതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് രണ്ട് തക്കാളിയും പിന്നെ ഒരു സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് പീച്ചിങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ എല്ലാം കൂടി കുക്കറിലിട്ടിട്ടാണ് വേവിക്കുന്നത്. സെപ്പറേറ്റ് ആയിട്ടാണ് വേവിക്കുന്നതെങ്കിൽ ആദ്യം പരിപ്പ് വേവിച്ചെടുക്കുക, അതിനുശേഷം ഈ ബാക്കി കാണിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുത്താൽ മതി. ഇതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചെടുക്കാം. ഇതിനി രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ നല്ലതുപോലെ വേവുന്ന പരിപ്പാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അഥവാ നിങ്ങൾ എടുക്കുന്ന പരിപ്പിന് നല്ല വേവുണ്ടെങ്കിൽ ആദ്യം പരിപ്പ് വേവിച്ചെടുക്കുക, അതിനുശേഷം ഈ പീച്ചിങ്ങയും ബാക്കിയുള്ള സാധനങ്ങളും ചേർത്ത് ഒന്നും കൂടി വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ പരിപ്പ് വേവിക്കുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അരപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ നാല് ചെറിയുള്ളി വേണം. ചെറിയുള്ളി ഇല്ലെങ്കിൽ ഒരു കഷ്ണം സവാള ചേർത്താലും മതി. പിന്നെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇത് ഇത്രയും കൂടി ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കാം. മുളക് പൊടി നിങ്ങളുടെ എരിവനുസരിച്ച് നോക്കി ചേർത്താൽ മതി. ഇപ്പോൾ രണ്ട് വിസിൽ വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. നമ്മുടെ പരിപ്പൊക്കെ നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്, ഒരുപാടങ്ങ് ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. അതേപോലെ പീച്ചിങ്ങയും എല്ലാം നല്ലതുപോലെ വെന്തിട്ടുമുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരൽപ്പം വെള്ളം കൂടി ചേർത്ത് നമുക്ക് മിക്സ് ചെയ്യാം. ഈ കറിയുന്നോറും ഇത് കുറുകി വരും, അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നമുക്കിത് തിളപ്പിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് തിളപ്പിക്കേണ്ടത്. ഇതിപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്, നമ്മുടെ കറി നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കടുക് തളിച്ച് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കടുക് തളിക്കാനായിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 5-6 ചെറിയുള്ളി ചെറുതായരിഞ്ഞത് അതും കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ഇല്ലെങ്കിൽ നമുക്ക് സവാള തന്നെ ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്താലും മതി. ഇത് നമുക്ക് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലോട്ട് വറ്റൽമുളകും കരിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 4 വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് കരിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പീച്ചിങ്ങയും പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണിത്. ഇപ്പോൾ കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അല്ലാതെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം.